ഒരു വീടുമേ നമുക്ക് ഫുൾ വാസ്തു അനുസരിച്ചൊന്നും നിർമ്മിക്കാൻ കഴിയില്ല. എന്നാൽ ചെറിയ ചെറിയ മാറ്റങ്ങളൊക്കെ വരുത്തി ജീവിതം സുഗമമാക്കാൻ പറ്റും. അന്ധവിശ്വാസം ഒന്നും തള്ളിക്കളയണ്ട. നമുക്ക് ജീവിതം അതുകൊണ്ട് നല്ലതാവുകയാണെങ്കിൽ നമ്മളത് ശ്രമിച്ചു നോക്കുന്നതിൽ തെറ്റൊന്നുമില്ലല്ലോ. നമ്മുടെ ഒരു ദിവസത്തിൻ്റെ കൂടുതൽ സമയവും ചെലവഴിക്കുന്നത് ബെഡ്റൂമിലായിരിക്കും, ഉറങ്ങാനല്ലേ. അപ്പോൾ ആ ബെഡ്റൂമിൻ്റെ വാസ്തു നമുക്കൊന്ന് നോക്കാം. മെയിൻ ബെഡ്റൂം ഉണ്ടായിരിക്കുമല്ലോ, അതെപ്പോഴും തെക്ക് പടിഞ്ഞാറ് ദിശയിൽ വരുന്നതാണ് നല്ലത്. അത് കഴിഞ്ഞിട്ട് രണ്ടാമത്തെ സ്ഥാനം എന്ന് പറയുന്നത് വടക്ക് പടിഞ്ഞാറ് ദിശയാണ്. പിന്നെ എല്ലാവരും തന്നെ വടക്ക് കിഴക്ക് ഭാഗം, അത് ഈശാന കോണം എന്ന് പറയുന്ന ഈശ്വരൻ്റെ സ്ഥാനമല്ലേ, അത് ബെഡ്റൂമിനായിട്ട് ഒഴിവാക്കാറുണ്ട്. ഭാരതത്തിലെ വീടുകളെക്കുറിച്ചാണ് ഈ പറയുന്നത്. വേറുള്ള ഈ ധ്രുവങ്ങൾക്കനുസരിച്ചൊക്കെ വാസ്തുവിൽ വ്യത്യാസം വരും. വലിയ വലിയ നഗരങ്ങളിലും പിന്നാണെങ്കിൽ പാവപ്പെട്ട കുടിലുകളിലുമൊക്കെ ചിലപ്പോൾ ഒരു റൂമേ കാണത്തുള്ളൂ. അപ്പോൾ നമ്മൾ ആ സാധനങ്ങൾ അതിനനുസരിച്ച് അറേഞ്ച് ചെയ്യുകയാണ് വേണ്ടത്. ഇപ്പോൾ ഈ കൊച്ചു കൊച്ചു ഇങ്ങനെ ഈ ലോറിയിലൊക്കെ ഇങ്ങനെ ഉള്ള വീടുകളൊക്കെ അറേഞ്ച് ചെയ്യുന്നില്ലേ, അതിനകത്ത് പോലും നമ്മൾ സാധനങ്ങൾ ഈ ആ ബെഡിൻ്റെ സ്ഥാനമാണ് പറയുന്നത്. തെക്കിഴക്കൊക്കെ ബെഡ്റൂം എടുക്കുമ്പോൾ ചിലപ്പോൾ കോപമൊക്കെ കൂടാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ നമ്മൾ ഡോറ് നോക്കുകയാണെങ്കിൽ, ബെഡ്റൂമിൻ്റെ നോക്കുകയാണെങ്കിൽ മെയിൻ ഡോറിനേക്കാളും വലിപ്പം കുറവായിരിക്കണം. ആ ഡോറ് 90 ഡിഗ്രി തുറക്കത്തക്ക രീതിയിലാണ് ഏറ്റവും നല്ലത്. പിന്നെ ഫാമിലി ഫോട്ടോസൊക്കെ ഇങ്ങനെ ഭിത്തിയിലൊക്കെ വെക്കുന്നത് നല്ലതാണ്. രാവിലെ എണീക്കുമ്പോൾ അതൊന്ന് കാണുമ്പോൾ നമുക്ക് അത് ചിരിക്കുന്നതായിരിക്കണം, ഐശ്വര്യമായിരിക്കും. അതുപോലെ വിവാഹം കഴിക്കാത്ത കുട്ടികളാണെങ്കിലും അത് വിവാഹം ഉടനെ കഴിഞ്ഞവരായാലും ഇങ്ങനെയൊക്കെയുള്ള പക്ഷികളുടെ ചിത്രമോ പ്രതിമയോ ആ തെക്ക് പടിഞ്ഞാറേ മൂലയിൽ വെക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട്. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇങ്ങനെ വെച്ച് കഴിഞ്ഞിട്ട് നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരികയാണെങ്കിൽ ഉടനെ അത് മാറ്റിയിരിക്കണം. എന്ത് ചെയ്യുമ്പോഴും ഇത് പ്രധാനമാണ് കേട്ടോ. അതുപോലെ ഇങ്ങനെയുള്ള ഫാമിലി ഫോട്ടോസൊക്കെ വയ്ക്കുമ്പോഴുള്ള ഗുണമെന്ന് പറഞ്ഞാൽ നമ്മുടെ ആ കുടുംബാംഗങ്ങൾ തമ്മിലുള്ള ഐക്യം കൂടുമെന്നാണ് പറയുന്നത്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ഫാമിലി ഫോട്ടോ ആണ് വെക്കേണ്ടത്. ഇങ്ങനെയുള്ളത് വെച്ചാലും നല്ലതാണെങ്കിൽ കൂടുതൽ നല്ലത് നമ്മുടെ ഫാമിലി ഫോട്ടോസ് തന്നെയാണ്. ഇങ്ങനെയുള്ളത് വെക്കുന്നതും നല്ലതാണ്, നമുക്ക് സന്തോഷമില്ലെങ്കിൽ ഇവരുടെ സന്തോഷം കാണാമല്ലോ. അങ്ങനെ ബെഡ്റൂമിൽ ഇങ്ങനെയൊക്കെയുള്ളത് വെക്കുമ്പോൾ നമ്മൾ വളരെയധികം ശ്രദ്ധിക്കണം. അത് ഓരോന്നായിട്ട് പറയാം. ഇപ്പോൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ നമ്മൾ കിടക്കുന്നുടനെ നമ്മുടെ കാലുകൾ ഒരു കാരണവശാലും ഷെൽഫിനോട്ട് വെക്കരുത്. അന്നേരം നമ്മുടെ കാലൊടിയുകയോ കാലിന് വേദന വരികയോ അങ്ങനെ വളരെയധികം പ്രശ്നങ്ങളുണ്ട്. അതൊന്ന് ശ്രദ്ധിക്കണം. എല്ലാ വീടുകളിലും കുട്ടികൾക്ക് വേറെ പഠനമുറിയൊന്നും കാണത്തില്ല, ബെഡ്റൂം തന്നെ ആയിരിക്കത്തില്ലേ. അപ്പോഴാണ് ഇങ്ങനെയുള്ള ഡോൾഫിൻ്റെ ഇങ്ങനെ മുകളിലോട്ട് കുതിക്കുന്ന രീതിയിലുള്ളത് പടങ്ങൾ വെക്കുന്നത് വളരെയധികം നല്ലതാണെന്ന് പറയാറുണ്ട്. ഡോൾഫിനുകൾ ബുദ്ധിയുടെയും കൂടെ പ്രതീകമാണ്, അതുകൊണ്ടാണ് അങ്ങനെ പറയുന്നത്. പിന്നെ ഈ ക്രിസ്റ്റൽ കൊണ്ടുള്ള ഇതുപോലെയുള്ള താമരയൊക്കെ കിട്ടത്തില്ലേ, അതിങ്ങനെ റൂമിൽ വെക്കുന്നത്, അത് പ്രത്യേകിച്ച് ഇത് വെക്കുന്നത് തെക്ക് കിഴക്ക് ബെഡ്റൂം വരുമ്പോഴാണ്, അല്ലാതെ പഠനമുറിയിലും വയ്ക്കുക. ഇത് നമുക്ക് പോസിറ്റീവ് എനർജി തരുന്നു എന്ന് തോന്നുമ്പോൾ മാത്രം ഉപയോഗിക്കുക, അല്ലെങ്കിൽ മാറ്റുക. പിന്നെ ബെഡ്റൂമിന് എനർജി കൊടുക്കുന്ന ഒരെണ്ണമാണ് ഇങ്ങനെ ബ്രാസിൻ്റെ ഈ ആന. അത് നമ്മൾ വെച്ച് കഴിഞ്ഞ് ഒന്ന് രണ്ട് ദിവസം നോക്കിയിട്ട് നമുക്ക് തലവേദന അങ്ങനെ എന്തെങ്കിലുമൊക്കെ തോന്നുകയാണെങ്കിൽ മാറ്റുക, അല്ലെങ്കിൽ നമുക്ക് ഐശ്വര്യമാണ് വരുന്നതെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഇതൊക്കെ നല്ല വില കൊടുത്ത് വാങ്ങിക്കേണ്ടതല്ലേ. അപ്പോൾ ഇത് പിന്നെ എങ്ങനെയാണ് ഉപേക്ഷിക്കാന്ന് പറഞ്ഞാൽ ആദ്യം നമ്മൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇതിൻ്റെ സീറോസ് കിട്ടത്തില്ലേ, അത് അങ്ങനെയുള്ള ഫോട്ടോ എടുത്തേച്ച് ആദ്യം ഒട്ടിച്ച് നോക്കുക. നമുക്ക് ഗുണമാണെന്ന് തോന്നുകയാണെങ്കിൽ അത് ഉപയോഗിക്കുക, അല്ലെങ്കിൽ മാറ്റിക്കളയുക. ഈ ഇങ്ങനെയുള്ള കുതിരകളൊക്കെ ആണെങ്കിൽ ശക്തിയുടെ പ്രതീകമല്ലേ, അതും ഈ ഇച്ചിരി ആരോഗ്യ പ്രശ്നമൊക്കെ ഉള്ളവരുടെ ബെഡ്റൂമിലൊന്ന് ഭിത്തിക്കൊന്ന് ഒട്ടിച്ച് നോക്കുക. അവർക്ക് ഇച്ചിരി ആശ്വാസം കിട്ടുന്നെങ്കിൽ അത് കണ്ടിന്യൂ ചെയ്യുക, അല്ലെങ്കിൽ മാറ്റിക്കളയുക. ഒരു കാരണവശാലും ഈ യുദ്ധങ്ങൾ, വഴക്കുകൾ, അല്ലെങ്കിൽ ഒരുപാട് നമുക്ക് മാനസികമായിട്ട് സംഘർഷം തരുന്ന പടങ്ങളൊന്നും എത്ര നല്ലതായാലും നമ്മുടെ ബെഡ്റൂമിൽ വയ്ക്കരുത്, അതൊക്കെ അപ്പോഴേ മാറ്റിക്കളയണം. പിന്നെ ശ്രദ്ധിക്കേണ്ടതാണ്ട് ഈ ഡെക്കറേറ്റീവ് ലൈറ്റുകളൊക്കെ ഇല്ലേ, നമ്മുടെ ബെഡിൻ്റെ തൊട്ട് മുകളിലായിട്ട് ഇങ്ങനെ തൂക്കിയിടരുത്. അത് നമ്മുടെ മണ്ടക്കൊട്ടെന്തോ ഭാരം വരുന്നവർ തോന്നിയിട്ട് തലവേദന ഇങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുപോലെ ഫാനായാലും അങ്ങനെ തൂക്കിയിടരുത്, അതൊന്നും ശ്രദ്ധിക്കണം. അതുപോലെ നമ്മൾ ബീമുകളൊക്കെ ഇല്ലേ, അതിൻ്റെ അടിയിലൊന്നും കിടന്ന് ഉറങ്ങരുത്. നമ്മുടെ തലയ്ക്കെന്തോ ഭാരം പോലെ ഒരു പ്രതീതി ഉണ്ടാവും അപ്പോൾ. അതുപോലെ ഈ ഷെൽഫുകളുടെയൊക്കെ കൂർത്ത അഗ്രങ്ങളില്ലേ, അത് ഈ ബെഡിലോട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അതും നമുക്ക് മാനസികമായിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കും, അതെല്ലാം ഒഴിവാക്കണം. ഇപ്പോൾ ഒരുപാട് നാളായിട്ട് കുട്ടികളൊന്നും ഇല്ലാതിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെ ഈ കുട്ടികളുടെ പടങ്ങളില്ലേ ഇങ്ങനെ ഭിത്തിക്ക് ഇങ്ങനെ വെച്ച് വെച്ച് രാവിലെ എണീക്കുമ്പോൾ അതിലിങ്ങനെ നോക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ എപ്പോഴെങ്കിലും കിടക്കുമ്പോഴൊക്കെ ഇങ്ങനെ അതിലിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണെങ്കിൽ അവരുടെ മനസ്സിൽ ആ കുഞ്ഞുങ്ങളുടെ ആ ചിത്രങ്ങൾ ഇങ്ങനെ പതിയുകയും അത് വളരെ നല്ലതാണെന്നാണ് പറയുന്നത്. അല്ലാതെ വെക്കുന്ന നല്ലതാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്ന പടങ്ങളൊക്കെ നമുക്ക് നല്ല സന്തോഷം തരത്തില്ലേ, അതുകൊണ്ട്.
ഇതിന്റെ ഗുണം എന്താണെന്ന് വെച്ചാൽ ചിലപ്പോൾ ഇങ്ങനെ വന്നിരിക്കുന്ന കുഞ്ഞുങ്ങളുണ്ടാകാം, ചിലപ്പോൾ അവർ ഉദ്ദേക്കുന്ന ഡ്രസ്സ് പോലും ഗിഫ്റ്റായിട്ടൊക്കെ കിട്ടാം, അങ്ങനെയൊക്കെയുള്ള അനുഭവം ഉണ്ട്. അതുകൊണ്ട് പറയുകയാണ്, വിവാഹം കഴിഞ്ഞവരൊക്കെ തമ്മിൽ ഇങ്ങനെ വഴക്കൊക്കെ ഉണ്ടാവത്തില്ലേ, അപ്പോൾ ഇങ്ങനെയുള്ള ഈ പക്ഷികളുടെയൊക്കെ ഇങ്ങനെ റൂമിൽ വെക്കുകയാണെങ്കിൽ അങ്ങനെ വഴക്കൊക്കെ കുറയുമെന്നാണ് പറയുന്നത്. പരീക്ഷിച്ചു നോക്കാം, അല്ലെങ്കിൽ എടുത്ത് കളയുക, അത്രയേ ഉള്ളൂ. ഇങ്ങനെ തെക്ക് പടിഞ്ഞാറ് വടക്ക് പറഞ്ഞാറൊക്കെ നമ്മുടെ ബെഡ്റൂം വരുന്നുടനെ അത് നമ്മുടെ ധനപരമായ കാര്യങ്ങൾക്കൊക്കെ നല്ലതാണ് എന്ന് പറയാറുണ്ട്. പിന്നെ കിഴക്കൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ ഭാവനയൊക്കെ കൂടാൻ നല്ലതാണെന്ന് പറയുന്നത്, എന്നാൽ സൂര്യരശ്മികൾ ഇങ്ങനെ വരത്തില്ലേ അതുകൊണ്ട്. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കേണ്ടത്, ഈ ബെഡിന് ചുറ്റും ഇങ്ങനെ സ്ഥലം കിടക്കുന്നത് നല്ലതാണ്. ബെഡിന്റെ ഏതെങ്കിലും ഒരു വശം, പ്രത്യേകിച്ച് തലഭാഗം, ഈ ഭിത്തിയോട് ചേർന്നിരിക്കുന്ന തക്ക രീതിയിൽ, ബെഡ് റെസ് ഇല്ലേ അത് ഭിത്തിയോട് ചേർന്നിരിക്കത്തക്ക രീതിയിൽ വരുന്നതാണ് നല്ലതെന്ന് പറയാറുണ്ട്. പക്ഷേ ഒരു കാര്യം ശ്രദ്ധിക്കണം, നമ്മൾ കുഞ്ഞുങ്ങളൊക്കെ ഉള്ളതെങ്കിൽ അത് മറിഞ്ഞു വിടാതിരിക്കാൻ സൈഡോട് ചേർത്ത് ഇടുന്നതും നല്ലതാണ്. എപ്പോഴായാലും ഒരു ഭിത്തിയിൽ ഒരു താങ് ഉണ്ടാവുന്നതും നല്ലതാണ്. അവിടെ ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെ സാധനങ്ങൾ അങ്ങ് ഒരുപാട് അങ്ങ് വലിച്ചു വാരി വെക്കാതിരിക്കുന്നതാണ് നല്ലത്. എപ്പോഴും ബെഡ്റൂമിൽ കഴിയുന്നത്ര സാധനങ്ങൾ ഒഴിവാക്കുക. ഈ വെളിനാട്ടിലൊക്കെ താമസിക്കുന്ന ഞങ്ങളെപ്പോലെയൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് പറ്റത്തില്ല, കാരണം എല്ലാം ബെഡ്റൂമിൽ തന്നെ ആയിരിക്കും വെക്കേണ്ടത്. അപ്പോൾ അടുക്കി പറക്കി വെക്കുക. ആ ബെഡ്റൂമിൽ തന്നെ ബെഡ് തെക്ക് പടിഞ്ഞാറ് മൂലക്കിടുന്നതാണ് നല്ലത്. അതായത് നമ്മുടെ തല തെക്കോട്ട് വരുന്ന രീതിയിൽ ബെഡ് ശരിയാക്കുന്നതാണ് നല്ലത്. അഥവാ അങ്ങനെ പറ്റിയില്ലെങ്കിൽ കിഴക്കോട്ടും പടിഞ്ഞാട്ടും ആകാം, പക്ഷെ ഒരു കാരണവശാലും വടക്കോട്ടാകരുത്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ബ്ലഡിൽ ഹീമോഗ്ലോബിനകത്ത് അയൺ ഉണ്ടെന്ന് നേരത്തെ പറഞ്ഞിട്ടില്ലേ, ആ ഇരുമ്പും ഈ എർത്തിൻ്റെ മാഗ്നറ്റിക് ഫീൽഡും കൂടെ അങ്ങനെ ഓപ്പോസിറ്റ് വരാതിരിക്കാൻ വേണ്ടിയാണ് അങ്ങനെ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ വടക്കെന്ന് പറയുന്നത് കുബേരദിക്കല്ലേ, അപ്പോൾ അങ്ങോട്ട് നോക്കി കിടന്നാൽ ധനം വരുമെന്ന്. അപ്പോൾ ഈ വടക്ക് നോക്കി കിടക്കുന്നവർക്കെല്ലാം ധനം വരുമെന്ന് വെച്ചാൽ വരത്തില്ല, അതിന് സാധ്യതയുള്ളവർക്ക് വരും, അത് കൂടുതൽ വരും, അങ്ങനെയുള്ളൂ. തെക്കെന്ന് പറഞ്ഞാൽ യമരാജൻ്റെ ദിക്കാണെന്ന് പറയുന്നെങ്കിലും ഈ പട്ടാളത്തിലൊക്കെ ജോലി കിട്ടാൻ ആഗ്രഹമുള്ളവർ അങ്ങനെയൊക്കെയുള്ളവരില്ല, നേവി പട്ടാളം, പിന്നെ ആണെങ്കിൽ ആ പോലീസ് ഇങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ തെക്കോട്ട് തുറക്കുന്ന വാതിൽ ഉള്ള അങ്ങനെയുള്ള മുറികളിൽ താമസിക്കുന്നവർക്ക് കൂടുതൽ സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ വാതിൽ തുറന്ന് വടക്കോട്ടാണ് ഇറങ്ങുന്നതെങ്കിൽ ബിസിനസ്സുകാർക്കൊക്കെ നല്ലതെന്നും, പിന്നെ കിഴക്കോട്ടാണെങ്കിൽ ഇങ്ങനെ ഭാവന കൊണ്ടൊക്കെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ഉള്ളവരില്ലേ, അതുപോലെ അധ്യാപകർ, അങ്ങനെയൊക്കെയുള്ള രാഷ്ട്രീയ പ്രവർത്തകരെ, വിനോദ മേഖലയിൽ പ്രവർത്തിക്കുന്നവരെ, കലാകാരന്മാരെ, അങ്ങനെയൊക്കെയുള്ളവർക്ക് ഈ കിഴക്കോട്ട് വാതിൽ തുറക്കുന്ന മുറികളിൽ കിടക്കുന്നത് നല്ലതാണെന്ന് പറയുമെങ്കിലും നമ്മുടെ ഈ നക്ഷത്രങ്ങളനുസരിച്ചും ഇതിന് വ്യത്യാസം വരും കേട്ടോ. തെക്ക് കിഴക്കോട്ട് തുറക്കുന്ന വാതിലല്ലേ, അവർ അവിടെയൊക്കെ ആണെങ്കിൽ ഡോക്ടർമാര്, പിന്നെ ഈ വസ്ത്ര വ്യാപാരികളെ, അങ്ങനെയൊക്കെയുള്ളവർക്കും. പടിഞ്ഞാട്ട് തുറക്കുന്ന വാതിലുകളില്ലേ, അങ്ങനെയുള്ള സ്റ്റോക്ക് മാർക്കറ്റ് ഇങ്ങനെ ട്രേഡിങ്ങിൽ, അല്ലാതെ ഇങ്ങനെയൊക്കെയുള്ള ഊഹ കച്ചവടങ്ങളില്ലേ അതിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നല്ലതാണെന്ന് പറയും. അതുപോലെ ഈ ഇങ്ങനെ കാണിച്ചിരിക്കുന്ന ഇതും ഷെൽഫ് പോലെ കണക്കൂട്ടണം അങ്ങനെ എന്നുള്ളതൊന്നും നമ്മുടെ കാല് വയ്ക്കുന്ന ഭാഗത്ത് പാടില്ല. അതുപോലെ തന്നെ ഈ ബെഡ്റൂമിലായാലും ഏത് റൂമിലായാലും ഇങ്ങനെ മുഴച്ച് മുറിക്കകത്തോട്ട് നിൽക്കുന്ന ഷെൽഫുകളില്ലേ അത് കഴിയുന്നത് ഒഴിവാക്കുന്നതാണ് നല്ലത്. ഷെൽഫുകൾ തന്നെ കുഴപ്പമാണ്, അപ്പോൾ ഇങ്ങനെ ഈ മുഴച്ച് നിൽക്കുന്ന ഷെൽഫുകൾ എന്ത് പറ്റുമെന്ന് വെച്ചാൽ പിന്നെ നമ്മുടെ ശരീരത്തും അതുപോലെ മുഴകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. ഒരുപാടായാലാണ് ഒന്നോ രണ്ടോ ആണെങ്കിലല്ല, മുഴി മൊത്തം ഇങ്ങനെ പണിയുന്നവരുണ്ട്. ഈ മുറിക്കകത്ത് ഞാൻ നിൽക്കുന്ന മുറിക്കകത്ത് അങ്ങനെയാണ്, അപ്പോൾ മുഴകളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്, നീര് വയ്ക്കുന്ന അങ്ങനെയുള്ള സാധ്യതകളും കൂടാണേ. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാണെന്ന് വെച്ചാൽ അതൊക്കെ ഇങ്ങനെ കട്ടനിട്ട് മറയ്ക്കുന്നത് നല്ലതാണ്. അങ്ങനെ ആ കൂർത്ത മുനകളൊന്നും മുറിക്കകത്തോട്ട് വരാത്ത രീതിയിൽ കട്ടനിട്ട് മറയ്ക്കുന്നത് നല്ലതാണ്. തലഭാഗത്ത് ഇതുപോലെ ഷെൽഫുകളൊക്കെ ഒഴിവാക്കുന്ന നല്ലത്. അതുപോലെ ജനലുകൾ തലഭാഗത്ത്, അതുപോലെ കള്ളന്മാരെ ശ്രദ്ധിക്കാനും സൂക്ഷിക്കാനും അത് നല്ലതല്ലേ, അതുകൊണ്ട് അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ ഒഴിവാക്കുക. അതുപോലെ നമ്മുടെ പൂർവികന്മാരില്ലേ അവരുടെയൊക്കെ ഫോട്ടോകൾ ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതിനാണ് നല്ലത്. ദൈവങ്ങളുടെ ഫോട്ടോയായാലും ബെഡ്റൂമിൽ അങ്ങ്. നമുക്ക് ഉറക്കക്കുറവൊക്കെ വരികയാണെങ്കിൽ ഈ പെരിഞ്ചീരകം ഇല്ലേ അതൊരു ചെറിയ പേപ്പറിൽ പൊതിഞ്ഞ് തലകണിയുടെ അടുക്കി വെച്ച് കിടന്നുറങ്ങുന്നത് ഉറക്കം കൂട്ടാൻ നല്ലതാണ്. അതുപോലെ ഈ ഇതിൻ്റെ തറയൊക്കെ ഇച്ചിരി ഉപ്പിട്ട വെള്ളം കൊണ്ട് തുടയ്ക്കുന്നത് നല്ലതാണ്. ബെഡ്റൂമിലെ ഇപ്പോൾ രണ്ട് പേർക്ക് രണ്ട് ബെഡ് ഇടുന്നതിനേക്കാളും ഒരു സിംഗിൾ ബെഡ് ഇടുന്നതാണ് നല്ലത്. അതും ഈ വൃത്താകൃതി, ഈ വൃത്താകൃതി എങ്ങനെയൊക്കെയുള്ളത് ഒഴിവാക്കിയിട്ട് സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ ഉള്ളതാണ് നല്ലത്. ഇപ്പം മിക്കവാറും 6x6 അല്ലേ, അതുപോലെയൊക്കെയുള്ള കട്ടിലാണ് നല്ലത്. ഇത് കണ്ട് ഇത് കാണിച്ചിരിക്കുന്ന പോലെയൊക്കെ ഇങ്ങനെ ലൈറ്റുകൾ വരികയാണെങ്കിൽ എന്തൊരു പാടാന്ന് ഓർത്ത് നോക്കിയാൽ നമുക്ക് എപ്പോഴും തലമുണ്ടക്ക് ഏതോ നിൽക്കുന്ന പോലെ നന്നു. അതുകൊണ്ട് അതൊക്കെ ഒഴിവാക്കുക. പിന്നെ ബെഡ്റൂമിൽ പൊട്ടിയ സാധനങ്ങൾ ഒരു കാരണവശാലും വെക്കരുത്. പ്രത്യേകിച്ച് പൊട്ടിയ കണ്ണാടികൾ, അതുപോലെ അക്വേറിയം വെക്കാതിരിക്കുന്നതാണ് നല്ലത്. പിന്നെ ചെടികൾ വെക്കാമെന്ന് പറയുന്നെങ്കിൽ ഈ മണിപ്ലാന്റ് പോലുള്ളത് വെക്കാമെന്ന് പറയുന്നെങ്കിലും രാത്രി ഈ കാർബൺ ഡയോക്സൈഡ് അല്ലേ വെളിയിലോട്ട് വിടുന്നത്, അതുകൊണ്ട് ഒഴിവാക്കുന്നത് തന്നെയാണ് നല്ലത്. ഇപ്പോൾ ചിലർക്ക് ഡ്രസ്സിംഗ് റൂം കാണത്തില്ല, പ്രത്യേകം ബെഡ്റൂമിൽ തന്നെ ആയിരിക്കത്തില്ല ആ ഡ്രസ്സിംഗ് ടേബിളൊക്കെ ഉള്ളത്. അപ്പോൾ
അത് ഈ ബെഡ് റിഫ്ലക്ട് ചെയ്യുന്ന രീതിയിൽ വെക്കരുത്, അതായത് അതിൻ്റെ ഈ ബെഡ് അതിൽ കാണത്തക്ക രീതിയിൽ വെക്കരുത്. അതുപോലെ തന്നെ ഈ എൻട്രൻസ് ഇല്ലേ, ഈ റൂമിലോട്ടുള്ള എൻട്രൻസ് അതും കാണത്തക്ക രീതിയിൽ വെക്കരുത്. ഇപ്പോൾ ഒരുപാട് കാലമായിട്ട് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന സാധനങ്ങളൊക്കെ ഇത് കേട്ടിട്ട് എടുത്ത് മാറ്റുകയൊന്നും വേണം. നമുക്ക് പ്രശ്നങ്ങളില്ലെങ്കിൽ ഐശ്വര്യമാണെങ്കിൽ ഇതൊന്നും മാറ്റേണ്ട കാര്യമില്ല. ഐശ്വര്യമില്ലാതെ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ടുന്നവർ ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഇത് കണ്ടില്ലേ, ഇങ്ങനെ ഒത്തിരി പില്ലോ ഒന്നും വെക്കരുത്, തലയണകളൊന്നും അങ്ങനെ വെക്കരുത്. പിന്നെ ഇങ്ങനെ ബെഡിടുമ്പോൾ വേറൊരു കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ, ഒരു കാരണവശാലും ഡോറിന് നേരെ കാൽ വരരുത്. അതൊരു മൂർച്ചയുടെ ഒരു ഫീലിംഗ് ആണെന്നാണ് പറയുന്നത്. അതുപോലെ ബാത്റൂം ഡോറിൻ്റെ നേരെയും വരരുത്. അങ്ങനെ ഡോറുകളൊക്കെ ഉണ്ടെങ്കിൽ അവ അടച്ചിടുക. ബാത്റൂമിൻ്റെയൊക്കെ എപ്പോഴും തുറന്നിടരുത്. നമ്മുടെ റൂമിലോട്ട് ഇങ്ങനെ നെഗറ്റീവ് എനർജി വരത്തക്ക രീതിയിൽ തുറന്നിടരുത്. അതുപോലെയൊക്കെ ഡാർക്ക് കളറൊക്കെ ബെഡ്റൂമിൽ ഒഴിവാക്കുന്നതിനാണ് നല്ലത്. ലൈറ്റ് കളേഴ്സാണ് നല്ലത്. ഇപ്പം പിങ്ക് കളേഴ്സ് ചിലർക്ക്, നമ്മുടെ ആ കളർ ഏത് കളറാണോ നമുക്ക് കൂടുതൽ ആശ്വാസം തരുന്ന ആ കളറാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. ബെഡ്റൂമിൽ ഉപയോഗിക്കുന്ന എല്ലാ സാധനങ്ങളും നല്ല ക്ലീൻ ആയിരിക്കണം. ബെഡ്ഷീറ്റും അതുപോലെയുള്ള എല്ലാം ക്ലീൻ ആയിരിക്കണം. അഥവാ നമ്മുടെ ധനം സൂക്ഷിക്കുന്ന അലമാരിയൊക്കെ ബെഡ്റൂമിലാണ് വെക്കുന്നതെങ്കിൽ അതിൻ്റെ ഡോറ് വടക്കോട്ട് തുറക്കത്തക്ക രീതിയിൽ വെക്കണം. തെക്ക് പടിഞ്ഞാറ് മൂലയ്ക്കാണ് ഏറ്റവും നല്ലത് പണമൊക്കെ സൂക്ഷിക്കുന്നതിന്. ഒരു കാരണവശാലും ബെഡ്റൂമിൽ ചപ്പ് ചവറുകളൊന്നും കൂട്ടിയിടരുത്. എൽ ഷേപ്പിലുള്ള എല്ലാ ഫർണിച്ചർ അറേഞ്ച്മെൻറ്റും വീടിൻ്റെ ഏത് ഭാഗത്തായാലും അത് മാറ്റുന്നതാണ് നല്ലത്. എൽ ഷേപ്പ് അത്ര നല്ലതല്ല. നമുക്ക് ഇങ്ങനെയൊന്നും അറേഞ്ച് ചെയ്യാൻ പറ്റുന്നില്ലെങ്കിൽ ഈ കർപ്പൂരം ഇല്ലേ, ഇങ്ങനെ കിട്ടുന്ന ബ്ലോക്ക് പോലുള്ള കർപ്പൂരം അത് വയ്ക്കാം, അല്ലെങ്കിൽ ഉപ്പ് വയ്ക്കാം. അങ്ങനെ ഒരു ചെറിയ പാത്രത്തിൽ ഏതെങ്കിലും മൂലയ്ക്ക് ഇങ്ങനെ വെച്ചിരിക്കുക. അപ്പോൾ നെഗറ്റീവ് എനർജി പോകുമെന്നാണ് പറയുന്നത്. ഇതെല്ലാം ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് എന്തെങ്കിലും അസ്വസ്ഥത തോന്നുകയാണെങ്കിൽ അപ്പോഴേ മാറ്റിയേക്കണം. ചിലർക്ക് ചിലത് പിടിക്കത്തില്ല, അലർജി കാണത്തില്ല. അതുകൊണ്ട് കട്ടണുകളായാലും നല്ല മനസ്സിന് സന്തോഷം തരുന്ന രീതിയിലുള്ള കട്ടണുകളായിരിക്കണം ഉപയോഗിക്കേണ്ടത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ, കണ്ണാടി ഈ ടി വിയിലും കമ്പ്യൂട്ടറിലും എല്ലാം കണ്ണാടി ഇല്ലേ, അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾ, പിന്നെ ഈ ഇലക്ട്രോണിക് സാധനങ്ങളെല്ലാം തന്നെ ഈ പവർ ബാങ്ക് ആയാൽ പോലും ചെല്ലേ, പവർ ബാങ്ക് ഇതൊന്നും ബെഡ്റൂമിൽ കൂടുതൽ വെക്കാതിരിക്കുന്നതാണ് നല്ലത്. അഥവാ വെക്കുവാണെങ്കിൽ കുറച്ച് നമ്മുടെ കിടക്കുന്നതിനും കുറച്ച് ദൂരെ മാറ്റി വെക്കുക. അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ടത്, ഭാരം കൂടിയ വസ്തുക്കളെല്ലാം അങ്ങ് പടിഞ്ഞാറ് തെക്ക് പടിഞ്ഞാറ് ഭാഗത്തോട്ട് മാറ്റിയിട്ട് ഈ വടക്ക് കിഴക്ക് ഭാഗം എത്ര ഒഴിച്ചിട്ടാവോ അത്ര ഒഴിച്ചിടാൻ ശ്രദ്ധിക്കണം. അത് വീട്ടിലായാലും ശരി, ബെഡ്റൂമിലായാലും ശരി, ഏത് റൂമിലായാലും ശരി. തടി കൊണ്ടുള്ള കട്ടിലാണ് ഏറ്റവും നല്ലത്. ഈ അയണിൻ്റെ പ്രശ്നമില്ലേ, അതുകൊണ്ടാണ് തടി കൊണ്ടുള്ള കട്ടിലാണ് എപ്പോഴും നല്ലത്. ആദ്യമേ പറഞ്ഞില്ലേ, എല്ലാം നമുക്ക് ശ്രദ്ധിച്ച് അങ്ങനെ മുന്നോട്ട് പോകാൻ കഴിയത്തില്ല. കഴിയുന്നത്ര മാറ്റങ്ങൾ വരുത്തി നോക്കുക, നമുക്ക് ഐശ്വര്യം വരുന്നുണ്ടോ എന്ന്. ഓം നമ ശിവായ.